സ്വകാര്യ വ്യക്തികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് കനാൽ പുറമ്പോക്കിലെ വീട് ഒഴിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഉടമകൾ ചാലക്കുടി താലൂക്ക് ഓഫീസ് കെട്ടിടത്തിൽ ഉപവാസം അനുഷ്ഠിച്ചു. പള്ളി കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന പടിഞ്ഞാറെമലയിൽ സോൾബി സുനിലും രണ്ട് പെൺമക്കളോടൊപ്പവും തിരുവോണനാളിൽ പട്ടിണി സമരം നടത്തിയത്. ഭൂമാഫിയകൾക്ക് ഒത്താശ ചെയ്ത് കനാൽ പുറമ്പോക്കിലെ വീട് പൊളിക്കുന്ന നഗരസഭയുടെ അന്യായത്തിനെതിരെ V4 സംഘടന സോൾബി സുനിലിന് പിന്തുണയുമായി എത്തി. ഇവരുടെ അമ്മയ്ക്ക് ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് നൽകിയെന്നും ഇക്കാരണത്താലാണ് വീട് പൊളിച്ചു മാറ്റുവാൻ തീരുമാനിച്ചതെന്ന് നഗരസഭാ അധികൃതർ പറയുന്നു. നടപടിയുടെ ഭാഗമായി ഇവരുടെ വീട്ടിലേക്കുള്ള വെള്ളം വൈദ്യുതി കണക്ഷനുകൾ നേരത്തെ വിച്ഛേദിക്കുകയും ചെയ്തു. എന്നാൽ നഗരസഭാ അധികൃതർ തെറ്റായ പ്രചരണം നടത്തുകയാണെന്ന് സോൾബി പറഞ്ഞു. ഞാൻ ചാലക്കുടി പള്ളിക്കനാൽ പാടത്തിനോട് ചേർന്ന് ഒരു പുറമ്പോക്കിലെ വീട് 2011 ജോയി പാറയ്ക്കൽ എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് 2.5 ലക്ഷം രൂപ 2 ഘട്ടങ്ങളിലായിട്ട് കൊടുത്തിട്ടാണ് മേടിച്ചത്. ഇപ്പോൾ സ്വകാര്യ വ്യക്തികളും കുറച്ച് മുനിസിപ്പൽ അധികൃതരും ചേർന്ന് ഞങ്ങളോട് അവിടെ നിന്ന് മാറാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ലൈഫ് മിഷനിൽ ഞങ്ങളുടെ പേര് വന്നിട്ടുണ്ട്. അത് കിട്ടുന്നത് വരെ ആ വീട്ടിൽ തന്നെ താമസിക്കാനായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തിനെയും എല്ലാവരും കൂടെ ഒന്ന് സഹായിക്കണം. 3 മാസത്തിന് മേലെയായി ഞങ്ങളുടെ വീട്ടിൽ കറണ്ടും വെള്ളവും കട്ട് ചെയ്തിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനൊന്നും പറ്റാതെ രാത്രി പേടിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങൾ ആ വീട്ടിൽ കിടന്നുറങ്ങുന്നത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നീതി പേടിച്ച് തരണം. ഇവരുടെ അമ്മ റോസിലിൻ ലാസർ തൊട്ടടുത്ത കനാൽ ബണ്ടിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് ലഭിച്ച ഇവർ ഇവിടെ നിന്നും താമസം മാറ്റി. ഇവരുടെ വീട് പൊളിച്ചു മാറ്റുകയും ചെയ്തു. എന്നാൽ 10 വർഷം മുമ്പ് വില കൊടുത്തു വാങ്ങിയ വീട്ടിലാണ് മകൾ സോബി താമസിക്കുന്നത്. ഇവിടെ നിന്നും ഇറക്കിവിട്ടാൽ പെരുവഴിയിലാകുമെന്ന് കുടുംബം പറയുന്നു. തണ്ണീർത്തടം നികത്തുന്ന ലോബികളെ സഹായിക്കുന്നതിന് നഗരസഭാ കൗൺസിലർമാർ നടക്കുന്ന നീക്കം തടയുമെന്ന് V4 ചാലക്കുടി ബ്ലോക്ക് പ്രസിഡന്റ് KP അരവിന്ദാക്ഷൻ പറഞ്ഞു. വിഷയത്തെ വളച്ചൊടിച്ച് ഇവർ കോടതിയെയും ജില്ലാ കളക്ടറെയും നേതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചെന്നും അരവിന്ദാക്ഷൻ ചൂണ്ടിക്കാട്ടി. മാളാവിഷൻ ചാലക്കുടി.